വെറുതെ ഇങ്ങനെ വന്നിട്ട് കേരളത്തിലെ 14 രാജ്യങ്ങൾക്ക് കൂടി സംസ്ഥാന സ്കൂൾ കായികമേള കേരള സ്കൂൾ കായികമേള വേദിയാകുന്നുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇൻക്ലൂസീവ് സ്പോർട്സിന്റെ അവതരണമാണ് പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾക്ക് അവരുടെ പരിമിതികളുടെ തലത്തിൽ നിന്നുകൊണ്ട് കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കുന്നത് ഇൻക്ലൂസീവ് സ്പോർട്സ് മാനുവൽ പ്രത്യേകമായി ഇതിനായി തയ്യാറാക്കിയിരിക്കുന്നു ഓവറോൾ ജേതാക്കൾക്കുള്ള സ്വർണ്ണക്കപ്പ് സ്ഥാനം പിടിച്ചു കഴിഞ്ഞു മനോഹരമായ ഈ സ്വർണ്ണക്കപ്പിന് വേണ്ടിയാണ് ആദരണീയനായ കേരള സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പേരിലുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് ഗോൾഡ് കപ്പിന് വേണ്ടിയാണ് ഇനി മുതൽ സംസ്ഥാന സ്കൂൾ കായിക മേള ഇവിടെ നിൽക്കുന്ന എല്ലാ അധ്യാപകരും പുറത്തിറങ്ങണം ഇവിടെ നിൽക്കുന്ന എല്ലാ അധ്യാപകരും പുറത്തിറങ്ങണം പതാക ഉയർത്തലിന് ശേഷമാണ് മാർച്ച് പാസ്റ്റ് ആരംഭിക്കുക നമ്മുടെ ഉദ്ഘാടനം ജില്ലകളിലെയും ഒപ്പം ഗൾഫ് ടീമിന്റെയും പതാകകൾ ഉയർത്തും 14 ജില്ലകളിലെയും വിദ്യാഭ്യാസ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർമാരുടെ സാന്നിധ്യത്തിലാണ് സ്കൂൾ കായികമേളയുടെ സംസ്ഥാന പതാകയ്ക്കൊപ്പം ആലപ്പുഴയും ഇടുക്കിയും കണ്ണൂരും കഴിഞ്ഞാൽ മാർച്ച് പാസ്റ്റിൽ അണിനിരക്കുന്ന നാലാമത്തെ ടീം അത്യുത്തര കേരളത്തിന്റെ പ്രതിനിധികളായ കാസർഗോഡ് ജില്ലയാണ് കാസർഗോഡ് ഡിസ്ട്രിക്ട് ടീം വെൽക്കം ആസ് നമ്പർ 4 അഞ്ചാം ബഹുമാനായ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരോട് മാർച്ച് പാസ്റ്റിനെ അഭിവാദ്യം ചെയ്യാനായി അഭ്യർത്ഥിക്കുകയാണ് മാർച്ച് പാസ്റ്റ് കടന്നു വരികയാണ് ആദ്യ ടീം ആലപ്പുഴ കുട്ടനാടിന്റെ സ്വന്തം ആലപ്പുഴ ആലപ്പുഴ ജില്ല കടന്നു വരുന്നു കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാടിന്റെ സ്വന്തം ആലപ്പി കേരളത്തെ പ്രകൃതി രമണീയമാക്കുന്നതിൽ ലോകത്തിന് മുന്നിൽ കേരളത്തെ വരച്ചിടുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആലപ്പുഴ ജില്ലയുടെ പ്രതിനിധികൾ കേരള സ്കൂൾ കായികമേള 2024 പങ്കെടുക്കുന്ന ടീമുകളുടെ മാർച്ച് പാസ്റ്റിൽ മുഖ്യവേദിയിൽ ആദ്യം ആലപ്പുഴയും ഇടുക്കിയും കടന്നു പോകുമ്പോൾ അടുത്തു വരുന്നത് കണ്ണൂർ ജില്ലയാണ് മഞ്ഞ ജേഴ്സിയിൽ മെറൂൺ ജേഴ്സിയിൽ ഇടുക്കി കടന്നു പോകുമ്പോൾ മഞ്ഞ ജേഴ്സി ഇട്ട് വരുന്ന അത്ലീറ്റുകളാണ് കണ്ണൂർ ജില്ലയുടെ അത്ലീറ്റുകൾ കണ്ണൂർ ജില്ലയുടെ തൊട്ടു മുന്നിൽ അവരെ നയിക്കുന്ന ബാൻഡ് അത്ലീറ്റ് ഫ്രം കണ്ണൂർ Look at that, what a big team Kannur is having. Manya jersey aniye adivachadi vachu nengina athletes from the district of Kannur. Kerala Sargo. മാർച്ച് പാസ്റ്റ് കൊല്ലം ജില്ല വരികയാണ് അഞ്ചാമത്തെ ടീം കൊല്ലം ആദരണീയനായ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ അഭിവാദ്യം സ്വീകരിക്കുന്നു ഫ്രം ദ ടീം കൊല്ലം മാർച്ച് പാസ്റ്റ് അല്പം കൂടെ സ്പോർട്സിൽ പങ്കെടുക്കുന്ന അത്ലീറ്റുകളും ഈ മാർച്ച് പാസ്റ്റിൽ അടിവെച്ച് നീങ്ങുന്നുണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക അവരെയും കൂടെ പ്രോത്സാഹിപ്പിക്കുക ഇതാദ്യമായിട്ടാണ് നമ്മൾ ഇൻക്ലൂസീവ് സ്പോർട്സ് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ കേരള സ്കൂൾ കായികമേളയുടെ ഭാഗമാക്കുന്നത് അതിൽ ഏറ്റവും മഹത്തായ കാര്യമാണ് മേളയുടെ തുടക്കത്തിൽ നടക്കുന്ന ഓപ്പൺ മൈതാനത്ത് നടക്കുന്ന മാർച്ച് പാസ്റ്റിൽ അവരെയും കൂടെ ചേർത്ത് പിടിച്ച് അവരെയും കൂടെ ഉൾപ്പെടുത്താനുള്ള കോട്ടയത്തിന് പിന്നാലെ കോഴിക്കോട് കടന്നു പോവുകയാണ്
നീല നിറമുള്ള ജേഴ്സിയിൽ കോഴിക്കോട് ജില്ല കടന്നു പോവുകയാണ്. ബീച്ചിന്റെ, മാനാഞ്ചിറയുടെ, മാവൂർ റോഡിന്റെ, കച്ചേരിപ്പടിയുടെ ബാൻഡ് സംഘമാണ് കടന്നു വരുന്നത്. ആവേശകരമായ മാർച്ച് പാസ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മലപ്പുറത്തിന് പിറകിൽ ഓട്ടമൈതാനത്തിന്റെ സ്വന്തം പാലക്കാട് വരികയാണ്. ഒൻപതാമത്തെ ടീമായി കരിമ്പനകൾക്ക് കാറ്റം പിടിക്കാത്ത പാലക്കാട് വരുന്നു. കരിമ്പനകളുടെ സ്വന്തം പാലക്കാട്, ഓട്ടമൈതാനത്തിന്റെ പാലക്കാട് കടന്നു വരികയാണ്. ഡാർക്ക് പച്ച ജേഴ്സിയിൽ പാലക്കാട് അടിവച്ച് കടന്നു പോകുന്നു. അല്പം കൂടെ വേഗത്തിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ നമ്മുടെ പരിപാടികൾ നടക്കുന്നതിന്റെ ഇടയ്ക്ക് മഴ പെയ്യുകയാണെങ്കിൽ, മഴ പെയ്യുകയാണെങ്കിൽ ആരും നിന്ന സ്ഥലങ്ങളിൽ നിന്ന് ചിതറി ഓടരുത്, അവിടെ തന്നെ നിൽക്കുക. പ്രത്യേക അഭ്യർത്ഥനയാണ്. അവരവരുടെ സുരക്ഷ കണക്കിലെടുക്കാൻ എല്ലാ തലയെടുപ്പോടും കൂടി തിരുവനന്തപുരം വരുന്നു. ആസ് ടീം നമ്പർ 11 നീല ജേഴ്സിയിൽ ടീം ഫ്രം ട്രിവാൻഡ്രം. സോ കേരളത്തിന്റെ KL 01 ജില്ല മാർച്ച് മാസത്തിൽ 11-ാമത്തെ ടീമായി കടന്നു പോവുകയാണ് ടീം തിരുവനന്തപുരം. എല്ലാ കരുത്തും ആവാഹിച്ച് അതിജീവനത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം കേരള സ്കൂൾ കായിക മേളയ്ക്ക് പകർന്ന് നൽകിക്കൊണ്ടിത് കടന്നു വരുന്നു ടീം ഫ്രം വയനാട്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി ശിവൻകുട്ടിയൊപ്പം ഒളിമ്പ്യൻ PR ശ്രീജേഷ്. ആ ദീപശിഖ അവർ PR ശ്രീജേഷിന് കൈമാറി കഴിഞ്ഞു. കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ, ഇരട്ട ഒളിമ്പിക് മെഡൽ ജേതാവ്, പാരീസിലും ടോക്കിയോയിലും ഇന്ത്യൻ ഹോക്കിയുടെ അഭിമാനമായ, ഇന്ത്യൻ ഹോക്കിയുടെ മുൻ നായകൻ, ടു ടൈം ഒളിമ്പിക് മെഡലിസ്റ്റ് PR ശ്രീജേഷ്, നൗ വിത്ത് ഒളിമ്പിക് ടോർച്ച്. കേരള സംസ്ഥാന കേരള സ്കൂൾ ഒളിമ്പിക്സിന് അവസാന വട്ടമാ ദീപശിഖ എന്താൻ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ജേഴ്സിയിൽ രണ്ടു വട്ടം ഒളിമ്പിക് മെഡൽ കഴുത്തിലണിഞ്ഞ PR ശ്രീജേഷിനോളം പോന്ന മറ്റാരാണ് അർഹൻ? വലിയ കൈയടി കൊടുക്കുക. PR ശ്രീജേഷ്, ദ ബ്രാൻഡ് അംബാസഡർ ഓഫ് ദ കേരള സ്റ്റേറ്റ് സ്കൂൾ ഒളിമ്പിക്സ്. ശ്രീജേഷിൽ നിന്നും ബഹുമാന്യനായ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഒപ്പം ഫോർട്ട് കൊച്ചി വെളി EMGHS ആറാം ക്ലാസ്സുകാരി ശ്രീലക്ഷ്മി എന്ന ഡിസേബിൾഡ് സ്റ്റുഡന്റ് നമുക്ക് കാണാം. തക്കടുവിന്റെ അരിയിൽ ശ്രീലക്ഷ്മി ഇപ്പോഴും നിൽക്കുന്നത് കാണാം. വലിയ കൈയടി കൊടുക്കുക. ശ്രീജേഷും
ബഹുമാനായ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവരും ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിലെ വെളി മൈതാനം EMGHSലെ ആറാം ക്ലാസ്സുകാരി ശ്രീലക്ഷ്മിയും ചേർന്ന് ഈ മൂന്ന് പേര് ചേർന്ന് ഇതാ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ ദീപം തെളിയുകയാണ്. വലിയ കയ്യടി. ചരിത്രം പിറക്കുന്ന നിമിഷത്തിനാണ് നമ്മൾ സാക്ഷികളായത്. കേരള കായിക രംഗത്ത് ഒട്ടേറെ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് നന്ദി കുറിച്ച എറണാകുളത്തെ മഹാരാജാസ് കോളേജ് സ്റ്റേഡിയത്തിൽ ഇതാ ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തപ്പെടുന്ന കേരളത്തിന്റെ സ്കൂൾ കായിക മേള.